ഗുഡ് മോർണിംഗ് ജോമി. എഴുന്നേക്കുന്നില്ലേ അമ്മയുടെ മോൾ? അമ്മേ, ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ പ്ലീസ്. അപ്പോൾ പുതിയ ഡ്രസ്സ് ഇടണ്ടേ? ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണെന്ന് മറന്നുപോയോ? ഓ, പറഞ്ഞ പോലെ ഇന്നാണല്ലേ എന്റെ ബർത്ത്ഡേ, ഞാനത് മറന്നു. ഹാപ്പി ബർത്ത്ഡേ മൈ ഡിയർ. താങ്ക് യു മമ്മി. അപ്പോൾ വൈകിട്ട് എന്താ പരിപാടി? ഫ്രണ്ട്സിനെ ബർത്ത്ഡേ പാർട്ടിക്ക് വിളിക്കാം. പിസയും കേക്കും എല്ലാം വേണം. പായസം ഞാൻ ഉണ്ടാക്കാം. അതിനെന്താ, ഇന്ന് മോളെ ദിവസമല്ലേ, അമ്മ സഹായിക്കാം. എന്നാൽ ഞാൻ ഇപ്പോൾ തന്നെ എല്ലാവരെയും വിളിക്കട്ടെ. എല്ലാവരും വേഗം വന്നേ, കേക്ക് മുറിക്കാൻ സമയമായി. ഹാപ്പി ബർത്ത്ഡേ ടു യു, ഹാപ്പി ബർത്ത്ഡേ ടു യു, ഹാപ്പി ബർത്ത്ഡേ ഡിയർ ജോമി, ഹാപ്പി ബർത്ത്ഡേ ടു യു. എല്ലാവർക്കും വിശക്കുന്നുണ്ടാവും. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അത് പറയാൻ മറന്നു. നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കുടിച്ചിട്ട് ഭക്ഷണം കഴിക്കാം. എന്താ? അതെന്താ അലക്സ്, പായസം കുടിക്കില്ലേ? വേണ്ട ആന്റി, എനിക്ക് കേക്ക് മതി. അതെന്താ, ഞാൻ ഉണ്ടാക്കിയ പായസമാണെന്ന് പറഞ്ഞിട്ടാണോ? ഓ, അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് കേക്ക് മതി. അത് സാരമില്ല, പോട്ടെ. അറിയാതെ തട്ടിപ്പോയതല്ലേ, ആന്റി തുടച്ചോളാം. ഓഹോ, നല്ലൊരു ദിവസമായിട്ട് നീ ഇതെന്ത് പണിയാ ചെയ്തത്? അലക്സ്, എനിക്കിനി കേക്കില്ല. സോറി ജോമി, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയതല്ലേ. ഞാനും കൂടി വൃത്തിയാക്കാൻ സഹായിക്കാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നിനക്കിനി എന്ത് പറഞ്ഞാലും കേക്കില്ല. ജോമി, അതവൻ അറിയാതെ തട്ടിപ്പോയതല്ലേ, ഒന്ന് ക്ഷമിക്ക്. കഴിഞ്ഞ ആഴ്ച നീ ചെയ്തത് ഓർമ്മയുണ്ടോ? എന്ത്? നിലത്ത് വീണ അവന്റെ പുതിയ പേന നീ അറിയാതെ ചവിട്ടിപ്പൊട്ടിച്ചു പോയി. അതവൻ കണ്ടിട്ടും നിന്നെ വഴക്ക് പറയാനോ ചോദിക്കാനോ വന്നില്ല. കാരണം അവൻ അറിയാമായിരുന്നു അത് നീ മനഃപൂർവ്വം ചെയ്തതല്ല, നീ അറിയാതെ ചവിട്ടിപ്പോയതാണെന്ന്. അതെല്ലാം മറന്ന് നിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് അവൻ വന്നതല്ലേ, അതുകൊണ്ട് അവനോട് ക്ഷമിക്കൂ ജോമി. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ക്ഷമിക്കാനും മറക്കാനും ഉള്ളതാണ്. ഈ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് എന്നും കാത്തു സൂക്ഷിക്കണം. ഹായ് ചിൽഡ്രൻ, ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ നമ്മുടെ ആനുവൽ സെലിബ്രേഷന്. എല്ലാവരും അവരവരുടെ പരിപാടി മികച്ചതാക്കാൻ ഇനിയുള്ള ദിവസങ്ങൾ റിഹേഴ്സലിനുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും പോയി നന്നായി പ്രാക്ടീസ് ചെയ്യുക. താങ്ക് യു ടീച്ചർ. ഇങ്ങനെയാണ് വയലിൻ വായിക്കുക? കേൾക്കാൻ ഒരു രസവുമില്ല. ഇതിനേക്കാൾ നന്നായി ഞാൻ വായിക്കും. ഇങ്ങനെയാണോ നീ പാടാൻ പോകുന്നത്? ഒരു താളവുമില്ലല്ലോ. സംഗതി തീരെ പോരാ. ഇതിലും നന്നായി ഞാൻ വരയ്ക്കും.
ജോമി, നീ പ്രാക്ടീസ് ചെയ്യുന്നില്ലേ? എന്റെ പാട്ട് കേൾക്കാൻ ഒരു രസവുമില്ലടാ. ഞാൻ പങ്കെടുത്താൽ എനിക്ക് സമ്മാനം ഒന്നും കിട്ടാനും പോകുന്നില്ല. അതെന്താ ഇപ്പൊ അങ്ങനെയൊക്കെ പറയുന്നേ? ടോമി പറഞ്ഞു എന്റെ പാട്ട് കേൾക്കാൻ ഒരു താളവുമില്ല എന്ന്. ഓ, അതാണോ കാര്യം? അതവൻ എന്നോടും പറഞ്ഞിട്ടുണ്ട്. എന്റെ വയലിൻ വായന കേൾക്കാൻ ഒരു രസവുമില്ല, ഇതിലും നന്നായി അവൻ വായിക്കുമെന്നൊക്കെ. ദേ, ഇവനോടും പറഞ്ഞിട്ടുണ്ട്. അതെ, ഞാൻ വരച്ച ചിത്രം കാണാൻ ഒരു ഭംഗിയുമില്ല, ഇതിലും നന്നായി അവൻ വരയ്ക്കുമെന്നൊക്കെ പറഞ്ഞു. കേട്ടില്ലേ? അത് നീ കാര്യമാക്കണ്ട. നമ്മുടെ കഴിവുകൾ 100% നീതി പുലർത്തിയാൽ നമുക്ക് വിജയിക്കാൻ പറ്റും. Judges, please note chess number 23. അടുത്തതായി പാട്ടാണ്. ജഡ്ജസ് പ്ലീസ് നോട്ട് ചെസ് നമ്പർ 1 ഓൺ സ്റ്റേജ്. അടുത്തതായി ഇന്ന് നടന്ന മത്സരങ്ങളുടെ സമ്മാനദാന ചടങ്ങാണ്. വയലിൻ കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് ഗോസ് ടു അലക്. അടുത്തതായി ഇന്ന് നടന്ന സോങ് കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് ഗോസ് ടു ജോമിയ. അടുത്തതായി ഇന്ന് നടന്ന ചിത്രരചന കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് ഗോസ് ടു മുന്തിരിക്കുട്ടൻ. അവന് സമ്മാനം കിട്ടിയോ? അപ്പോ എനിക്ക് മാത്രം ഒന്നും കിട്ടിയില്ല. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ് എല്ലാത്തിലും ബെസ്റ്റ് എന്ന്. അറിയല്ലേ ടോമി, പരിപാടികൾ കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. നാളെ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്. നീയും കൂടിക്കോ, നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഞങ്ങൾ പഠിപ്പിച്ചു തരാം നിന്നെ. എന്താ?
ചുറ്റും കാണാൻ പറ്റുന്നോർ സ്വന്തം ഭാരത്തേക്കാൾ ഭാരം ചുമന്നു നടക്കുന്നോർ നിലത്തു വീണൊരു ലഡുവിൻ പൊടിയിൽ കടിച്ചു തൂങ്ങി ഉറുമ്പുകൾ വരി വരിയായി നിരനിരയായി കടിച്ചെടുത്തവർ പോകുന്നു. കുഴയാകാലും തുഴഞ്ഞു ദൂരം പായാൻ പറ്റുന്നോ മണ്ണിലും ഇലയിലും കുഴികളിലും കൂടുവെക്കുന്നോ കുഴയാകാലും തുഴഞ്ഞു ദൂരം പായാൻ പറ്റുന്നോ മണ്ണിലും ഇലയിലും കുഴികളിലും കൂടുവെക്കുന്നോ ഒത്തൊരുമയ്ക്കൊരു മാതൃകയാണീ മധുര കൊതിയെന്നുറുമ്പുകൾ ഒത്തൊരുമയ്ക്കൊരു മാതൃകയാണീ മധുര കൊതിയെന്നുറുമ്പുകൾ നിലത്തു വീണൊരു ലഡുവിൻ പൊടിയിൽ കടിച്ചു തൂങ്ങി ഉറുമ്പുകൾ വരി വരിയായി നിരനിരയായി കടിച്ചെടുത്തവർ പോകുന്നു. വഴിയിൽ കണ്ടൊരു ഉണക്കമുന്തിരി വലിച്ചെടുത്തവർ പായുന്നു. എന്തൊരു ചന്തം കാണാനിവരെ കടികൊണ്ടാലോ കരയുന്ന കടികൊണ്ടാലോ കരയുന്ന കടികൊണ്ടാലോ കരയുന്ന ചാടി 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 നടക്കും പോക്രാച്ചിത്തോളെ ആ വയലിലും തന്നിരിപ്പാണു പോക്രം പോക്രം പാടുവതെന്താ മഴ പെയ്യാറായോ പീക്കിരി പീക്കിരി ചീവിരിനൊപ്പം കച്ചേരിക്കാണു കരയിലിരുന്നാലും ജലമതിലായാലും ഒരുപോലെ ജീവിക്കാനാകുമെന്നല്ലേ കരയിലിരുന്നാലും ജലമതിലായാലും ഒരുപോലെ ജീവിക്കാനാകുമെന്നല്ലേ അതിശയമാണോർക്കുമ്പോൾ പോക്കാച്ചി അതിശയമാണോർക്കുമ്പോൾ പോക്കാച്ചി ചാടി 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 നടക്കും പോക്രാച്ചിത്തോളെ ആ വഴിവരും തന്നിരിപ്പാണോ പോക്രം പോക്രം പാടുവതെന്താ മഴ പെയ്യാറായോ പീക്കിരി പീക്കിരി ചീവിരനൊപ്പം കച്ചേരിക്കാണോ ചാടി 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 നടക്കും പോക്രാച്ചിത്തോളെ ആ വയലിലും തന്നിരിപ്പാണു പോക്രം പോക്രം പാടുവതെന്താ മഴ പെയ്യാറായോ പീക്കിരി പീക്കിരി ചീവിരിനൊപ്പം കച്ചേരിക്കാണു
ചാടി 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 നടക്കും പോക്രാ ചിത്താളെ